ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും വലിയ ആളുകൾ വരെ, അതായത് മരണാസന്നമായി പ്രായാധിക്യം കാരണം മരണാസന്നനായ ആൾക്കാർക്കു വരെ ഏറ്റവും കൂടുതൽ താല്പര്യം ഒരു മനുഷ്യ ബോംബായി പൊട്ടിത്തെറിക്കാനാണ് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും, ഒരു വിഭാഗത്തോടുള്ള അന്ധമായ വിരോധം എൻ്റെ മസ്തിഷ്കത്തെ ബാധിച്ചു എന്നൊരു പക്ഷേ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് പറയാം, എനിക്ക് പ്രത്യേകമായി ഒരു വിഭാഗത്തോടും അനുഭാവവുമില്ല, ഒരു വിഭാഗത്തോടും വെറുപ്പുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം അന്ധമായ വിരോധവും അന്ധമായ അനുകരണവും വിധേയത്വവും രണ്ടും ഒന്നുപോലെ ആപത്താണ്, ഒന്നുപോലെ ആധുനിക സമൂഹത്തിന് ആപത്താണ്. ഒന്നിനെയും അന്ധമായി നമുക്ക് വെറുക്കേണ്ട കാര്യമില്ല, ഏതൊന്നിനെയും ശരിയാക്കാൻ ശ്രമിക്കാം. എന്റെ സമുദായത്തിലെ എന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ പരിഹരിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ് ഏത് സന്ദർഭത്തിലും. അതുകൊണ്ട് മറ്റാരും അതിൻ്റെ കുറവുകളെ സംബന്ധിച്ച് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഞാൻ തന്നെ പറയുന്നതാണ് എന്ന് കരുതി മറ്റുള്ളവർക്ക് പറയാനോ വിമർശിക്കാനോ ഉള്ള അവകാശത്തെ ഞാൻ ഹനിക്കുന്നുമില്ല, അതിനെനിക്ക് റൈറ്റ് ഇല്ല. ഇവിടെ ഞാൻ ജനിച്ചു വളർന്ന, ഞാൻ പഠിപ്പിച്ച പ്രചരിപ്പിച്ച ഫോളോ ചെയ്ത ഇംപ്ലിമെൻ്റ് ചെയ്യാൻ എല്ലാവർക്കും ഇങ്ങനെ വഴികാട്ടിയായ ഒരു മതം, ആ മതത്തിൻ്റെ മാനവിക വിരുദ്ധതകൾ ഞാൻ തുറന്ന് കാണിച്ചിട്ടില്ലെങ്കിൽ മറ്റാരും തുറന്ന് കാണിക്കും. അപ്പോ ഞാൻ എൻ്റെ മതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, പ്രമാണങ്ങളിലുള്ള വസ്തുതകളെ സംബന്ധിച്ച് പറയുമ്പോൾ, ഫിനോയിൽ രമേശന്മാർക്ക് കൊള്ളേണ്ട ഒരു കാര്യവുമില്ല, ഒരാൾക്കും കൊള്ളേണ്ട കാര്യമില്ല. ഇല്ലാത്തതാണ് പറയുന്നതെങ്കിൽ വിമർശനം അർഹിക്കുന്നു. മറിച്ച് ഇതിനകത്തുള്ള കാര്യം, ഞാൻ ഇംപ്ലിമെൻ്റ് ചെയ്ത കാര്യം, പ്രമാണങ്ങളിൽ വസ്തുതാപരമായിട്ടുള്ള കാര്യവും അത് ഫോളോ ചെയ്യണം എന്ന് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യവും പറയുമ്പോൾ ഒരു പുഴുക്കുത്തുകളും ഉണ്ടാകേണ്ട കാര്യമില്ല, ഒരു കുരുപൊട്ടലുകളും ഉണ്ടാകേണ്ട കാര്യമില്ല. ഏതാണ്ട് ഒന്നൊന്നര രണ്ട് വർഷമായിട്ടുണ്ടാകും പാകിസ്ഥാനിൽ ബോംബ് സ്ക്വാഡ് പിടിക്കുവാണ്, ഇന്ത്യൻ ആർമിയിലാണ് ഇവർ വന്നുപെട്ടത്. ഏതാണ്ട് ഒരു ഏഴോളം ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു 5 വയസ്സ്, 4 വയസ്സ്, 3 വയസ്സ് ഒക്കെ പ്രായമുണ്ടാകും. ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിപ്പിക്കാൻ ആ ബോംബ് നിർവീര്യമാക്കുന്ന തിരക്കിലായിരുന്നു ഇന്ത്യൻ ആർമി. ആ വീഡിയോ വല്ലാതെ വൈറലാകുകയും ചെയ്തിരുന്നു. ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ബോംബ് വെച്ച് അതല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് പൊട്ടിത്തെറിപ്പിക്കുമ്പോൾ ഈ മാതാപിതാക്കൾക്ക് കിട്ടുന്ന ഒരു ചാരിതാർത്ഥ്യം എന്താണ്? നിങ്ങൾ മനുഷ്യരാണോ എന്ന് ചോദിക്കില്ലേ നമ്മൾ? നമ്മുടെ മക്കളുടെ നഖമൊന്ന് കേറ്റി വെട്ടിയാൽ, ഒരല്പം രക്തത്തിൻ്റെ മയമൊന്ന് കണ്ടാൽ, നിനക്ക് ഞാൻ 7-14 സ്വർഗവും തരാമെന്ന് പറഞ്ഞാലും മക്കളെ സ്നേഹിക്കുന്ന ഒരു മാതാപിതാക്കളും അതിന് തയ്യാറാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 14 ഇനി അതിൻ്റെ അപ്പുറമുള്ള സ്വർഗം തരാമെന്ന് പറഞ്ഞാലും ശരി, എൻ്റെ മക്കളുടെ ശരീരത്തിൽ നിന്നൊരു രോമം പറിക്കാൻ പറഞ്ഞാൽ ആ സ്വർഗം എനിക്ക് വേണ്ടെന്ന് ഞാൻ പറയും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഇവരുടെ വിഷയമല്ല. സ്വന്തം കുഞ്ഞിൻ്റെ അതോ മക്കളില്ലാതിരുന്ന് ഒടുവിൽ വളരെ വാർദ്ധക്യമായ സമയത്ത് ലഭിച്ച ഒരു മകൻ, ഖുർആൻ പറയുന്നത്, അതായത് എന്താണ്, നരബാധിച്ച് വെട്ടിത്തിളങ്ങുന്ന മനുഷ്യൻ എന്നാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യന് വാർദ്ധക്യകാലത്ത് ലഭിച്ച ഒരു കുഞ്ഞ്, ഷെയ്ബ എന്ന് പറഞ്ഞ നരയ വാർദ്ധക്യം. അപ്പൊ ആ കുഞ്ഞിന്റെ കഴുത്തു മുറിച്ചാൽ, കഴുത്തു വെട്ടിയാൽ, അതിനെ ബലി നൽകിയാൽ നിനക്ക് ഞാൻ സ്വർഗം തരാം എന്ന് പറയുന്ന ആ അള്ളാഹുവിന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ തകരാറുണ്ടെന്ന് ഞാൻ പറയൂ. പിന്നീടാണല്ലോ പാറ മുറിയുന്നതും ആട് പുറത്തു വരുന്നതും ഒട്ടകം വരുന്നതും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഈ കുഞ്ഞിനെ കത്തിയും തേച്ചു മിനുക്കി തൻ്റെ ഭാണ്ഡത്തിലാക്കി ആ ചൂണ്ടുവിരൽ ഈ കുഞ്ഞിന് കൊടുത്ത് കുഞ്ഞി വാപ്പയുടെ കയ്യും പിടിച്ചു പോകുമ്പോൾ ഈ കുഞ്ഞിനെ ലോകത്തുള്ള ഏത് ശക്തിയെയും അതിജീവിക്കാനുള്ള ഒരു പവറാണ് അതിൻ്റെ മനസ്സിൽ, അതിൻ്റെ ആത്മവിശ്വാസമാണ്, ഇയാൾ എൻ്റെ സംരക്ഷകനാണ് എന്ന കുഞ്ഞ് ധരിക്കുന്നത് കൊണ്ടാണ്. നമ്മളൊരു ചെറിയ കുഞ്ഞിനെ ഓടിക്കുമ്പോൾ ഈ കുഞ്ഞ് ഓടി ഓടി അതിൻ്റെ അമ്മയുടെ അടുത്ത് എത്തുമ്പോൾ അതിന് നിർഭയത്വമാണ്,
ഏതെങ്കിലും മതിലിൽ നിന്നിട്ട് ചാടിക്കോ എന്ന് പറഞ്ഞാൽ അമ്മയാണ് പറയുന്നതെങ്കിൽ കണ്ണടച്ചത് ചാടിയിരിക്കും. നമ്മളാണ് പറയുന്നതെങ്കിൽ ഒന്നും കൂടി ഒന്ന് ആലോചിക്കും, അയ്യോ ചടണം ചടണം. ചെറിയ കുഞ്ഞുങ്ങൾ എടുക്കുമ്പോൾ എല്ലാ ആരെടുത്താലും ഈ കുഞ്ഞു കരയും. ഒടുവിൽ അമ്മയുടെ കരങ്ങളിൽ എത്തുമ്പോൾ അതിന് നിർഭയത്വം ഫീൽ ചെയ്യുന്നു, അത് കരയുന്നില്ല. ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, ഇത് നിന്റെ ഉമ്മയാണ് കേട്ടോ, അത് നിന്റെ അമ്മയാണ് കേട്ടോ എന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല. അതുപോലെ ഈ കുഞ്ഞിനെ ഒരു നിർഭയത്വം ഫീൽ ചെയ്തിട്ടാണ് ഈ കുഞ്ഞ് ആ പിതാവിന്റെ കരം പിടിച്ചു പോകുന്നത്. അപ്പൊ ഇയാളുടെ മനസ്സിൽ എന്താണ്? കത്തി നന്നായിട്ട് മുറിഞ്ഞാൽ മതിയായിരുന്നു കുഞ്ഞിനെ ഒറ്റ വീട്ടിന് കൊല്ലാൻ. എത്ര സ്വർഗം തരാമെന്ന് പറഞ്ഞാലും ഏത് ദൈവം പ്രീതിപ്പെട്ടാലും ശരി, നമ്മൾ ആരും അത് ചെയ്യില്ല. അപ്പോൾ നമ്മളെക്കാൾ മഹത്വമുള്ള ആളാണോ ഇബ്രാഹിം നബി? ഈ പ്രവാചകന്മാരൊക്കെ ഇങ്ങനെയാണ് കാണിച്ചു തരുന്നതെങ്കിൽ ഇബ്രാഹിമ മില്ലത്ത് മില്ലത്ത് ഇബ്രാഹിമ, അതായത് ഇബ്രാഹിമിന്റെ ചര്യയെ പിൻപറ്റുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്ന് പറയുമ്പോൾ ആ മതത്തിൽ നിന്നും രക്ഷപ്പെടുകയും ആ വാചകം പറയാതിരിക്കുകയും ചെയ്ത ഞാൻ എത്രയോ മഹത്വമുള്ള ആളാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ച ഒരു പിതാവിനെ പോലെ എനിക്കാകണ്ട, അയാളുടെ ഫോളോവർ ആകാൻ എനിക്ക് താല്പര്യമില്ല. കാശ്മീർ എത്രമാത്രം മുസ്ലിം തീവ്രവാദികൾ വലയം ചെയ്തിരിക്കുന്നു എന്ന് നോക്കണം. ഒരു ചെറിയ കുഞ്ഞ്, ഒരു 3 വയസ്സോ 4 വയസ്സോ ഉണ്ടാകും, വലുതാകുമ്പോൾ മോൻ ആരാകാനാണ് താല്പര്യം, എനിക്ക് വളർന്നു വരുമ്പോൾ ഒരു മനുഷ്യ ബോംബായി ആ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പൊട്ടിത്തെറിക്കാനാണ് താല്പര്യം എന്ന് പറയുമ്പോൾ മാതാവാണെന്ന് തോന്നുന്നു അടുത്തിരിക്കുന്നു. ഓ, അവരുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനില്ല. ഇങ്ങനെ അതൊക്കെ കാശ്മീരിലാണ്, സ്വതന്ത്ര ഭാരതത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ശരി, നമുക്കൊന്ന് നോക്കാം. കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഈ അന്യമത വിരോധം, എങ്ങനെയാണ് ഈ കുഞ്ഞിന് ഇത്തരം ഒരു ആശയം ലഭിച്ചത്? അതായത് കാശ്മീരിലെ ഈ കുഞ്ഞിന് എത്ര വയസ്സുണ്ടാകും? 4, 3, 5. ശരി, 5-നപ്പുറം എന്താണെങ്കിലും പോകില്ല. ഈ കുഞ്ഞിനോട് നമ്മള് ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർമാർ ചോദിക്കും, ആരാകാൻ ആഗ്രഹം? അത് ടീച്ചർ, അത് വക്കീല്, അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ എന്താകണമെന്ന് ചോദിക്കുമ്പോൾ കുട്ടി അഭിമാനത്തോടെ, കാരണം കുട്ടി പഠിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. വലുതായാൽ ഒരു സൂയിസൈഡ് ബോംബറാകണം, എന്നിട്ടത് കാണിച്ചു കൊടുക്കുക, ഉടുപ്പ് പൊക്കി വയറ്, ദേഹത്ത് മുഴുവൻ ബോംബുകൾ ധരിച്ച് അന്യമതസ്ഥരുടെ കൂട്ടത്തിൽ എനിക്ക് പൊട്ടിത്തെറിക്കാനാണ് താല്പര്യം.
എനിക്കൊരു ജിഹാദിയാകണം, എനിക്കൊരു ഷിഹാദ്, എനിക്കൊരു ഷഹീദാകണം, എനിക്ക് രക്തസാക്ഷിയാകണം. കാശ്മീരിനും ഇസ്ലാമിനും വേണ്ടി രക്തസാക്ഷിയാകാനാണ് എനിക്ക് താല്പര്യമെന്ന് ഈ കുഞ്ഞു പറയുമ്പോൾ കാശ്മീരിലെ എത്രമാത്രം സ്വാധീനമായിരിക്കുന്നു തീവ്രവാദത്തിൻ്റെ എന്ന് ചിന്തിച്ചു നോക്കണം. ഇന്ത്യയിൽ മതപഠനം എത്രമാത്രം രൂക്ഷമായിരിക്കുന്നു എന്ന് ചിന്തിക്കണം. ഞാൻ ബാബരി, ഞങ്ങൾക്ക് ബാബരിയാകണമെന്ന് പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ടുകാരും എസ് ഡി പി ഐക്കാരും ഓരോ മദ്രസകളിലും കയറിയിറങ്ങി December 6 കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു, ബാബരിയാകണം, ബാബരിയാകണം. ഇങ്ങനെ കുഞ്ഞുങ്ങളെ സ്വന്തം ശരീരത്തിൽ ബോംബ് വെച്ച് പൊട്ടിത്തെറിപ്പിക്കാൻ പര്യാപ്തമാം വിധം പ്രാപ്തരാക്കുന്ന ആലയങ്ങളാണ് മദ്രസകളെങ്കിൽ, നമ്മള് ബിശ്വശർമ്മയ്ക്ക് സല്യൂട്ട് അടിച്ചു പോകും. കാരണം ആസാമിൽ നിന്ന് മദ്രസകളൊക്കെ ഇട്ടിച്ച് പൊളിച്ച് ദൂരെ എറിഞ്ഞു. വേണ്ട, ഈ മദ്രസകൾ തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറുന്നെങ്കിൽ എന്റെ നാടിനെ സുരക്ഷിതമാക്കി കൊണ്ടുപോകേണ്ടത് എന്റെ ബാധ്യതയാണ് എന്ന് ആനന്ദ് ബിശ്വശർമ്മ മനസ്സിലാക്കിയിരിക്കുന്നു. ഇങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ തീവ്രവാദത്തെ വേരോടുകൂടി ഉന്മൂലനം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകൾ ആ തീവ്രവാദത്തെ പരിപോഷിപ്പിക്കുകയും വളർത്തുകയും ചെയ്താൽ 5 വയസ്സ് മുതലല്ല ജനിച്ചു വീഴുന്ന കുഞ്ഞ് ആദ്യമായി പറയാൻ പഠിക്കുന്നത് ജിഹാദി എന്നും ഷഹീദ് എന്നുമായിരിക്കും. നന്ദി.